വിഷയം അതിലെ കയറ്റി അടി കെട്ടും, ഇതിലേ പോയ അടി കെട്ടും. ഞാൻ ഏലേ പോവും. ഓ അവിടെ കല്ലാടാ, അതിലേ വേണ്ട, നീ ഇല്ലേ ഒക്കെ. എൻ്റെ ദൈവമേ, ഇത് നോക്കിക്ക്, വണ്ടി മുങ്ങി വയ്ക്കുന്നു നോക്കിക്ക്. മൊത്തം കല്ലിട്ട് റെഡിയാക്കി വെക്കുന്നതാണ്. ഇത് നോക്കിക്ക്, ജീപ്പ് കയറി പോകാൻ വേണ്ടി. അതിലെയാണ് നമ്മൾ ബൈക്കൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. വെള്ളം കേട്ടോ, അടിപൊളി ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നൈസാണ്. എന്തെടാ ഞാൻ നന്നായി. പക്ഷെ എൻ്റെ മോനെ പാവം വരുന്നുണ്ട് കേട്ടോ. വൈകി പതുക്കെ ഇതിൻ്റെ അകത്തൂടെ പോയി കഴിഞ്ഞാൽ മുങ്ങുമോ? വേണ്ടല്ലേ, റിസ്ക് എടുക്കണ്ട. അയ്യോ, ഇവനിവിടെ ഒരാളോട് ചോദിച്ചു, എന്നാടാ അത് കയറത്തില്ലായിരിക്കില്ലേ? പോട്ടെ പോട്ടെ. ആയസ് അങ്ങോട്ട് പോകാട്ടോ. അയ്യോ, ഓ ഗായ്സ്, ഇവിടെ വിഷയം അതിലെ കയറ്റി അടി കെട്ടും, ഇതിലേ പോയ അടി കെട്ടും. ഞാൻ ഏലേ പോവും, നടുക്കൂടെ പോകാം, അങ്ങേര് പോകുന്നിടത്തൂടെ പോകാട്ടോ. അതിലേ പോടാ, നീ ആ വെള്ളത്തിൻ്റെ അകത്തോടെ പോയി. ഇത് അതിലേ ഒന്നും പോകാൻ പറ്റത്തില്ല, പൊക്കെ. നല്ല കുഴിയാണോടാ? എടാ പോടാ അതിലേ, എടാ വെള്ളത്തിൽ കൂടെ പോടാ. ആ അങ്ങനെ വഴിക്ക് പോ. എടാ ഒറ്റ പോക്ക് നോക്ക്, ഒന്നും നോക്കണ്ട, വീഡിയോ ആണെങ്കിൽ എടുത്തോളാം, പേടിക്കണ്ട. ഇല്ല നീ പോണം. അതെ പോയി നോക്ക്. എടാ ഇത്രയും പേരില്ലേ, പോട്ടെ. ആ പോന്നേ. എടാ നീ പോട്ടെ, വെള്ളമല്ലേ. ആ പിന്നെ ചെളി, പിന്നെ റെക്കോർഡിങ് അല്ലേ. ഓ അവിടെ കല്ലാടാ, അതിലേ വേണ്ട, നീ ഇല്ലേ ഒക്കെ. ഇതിലേ ആ അല്ല അതിലേ, അതിലേ ആ ഇതിലേ പോണ്ട, അതിലേ പോണ്ട, അവിടെ വന്ന കല്ല. എൻ്റെ ദൈവമേ, എടാ മാറ്റി നിർത്തടാ, ചേട്ടൻ വരട്ടെ. എടാ അത് പൊക്കോളൂടാ, നീ പോടാ. അയ്യോ ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ, വണ്ടി മുങ്ങി വയ്ക്കുന്നു നോക്കിക്കേ. ഈ കാണാമോ നിങ്ങൾക്ക്? എൻ്റെ മോന്, വണ്ടി മൊത്തം മുങ്ങി കേട്ടോ അതിൻ്റെ അകത്ത്. അയ്യോ എൻ്റെ പൊന്ന് ഗായ്സ്, ഇതുപോലത്തെ വെള്ളങ്ങളാണ് സീന്, വേറെ സീനൊന്നുമില്ല. കുഴി നമുക്ക് എന്തോരം ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ പൊന്നെ, ഒരു ജീപ്പ് കയറി വരുന്ന വഴി നോക്കിക്കേ. അയ്യോ എങ്ങനെ കയറി വരുകൂടാ, അത് നല്ല കയറ്റമാണ്. നിങ്ങൾ ക്യാമറ കാണുന്ന കാര്യം ഇതൊന്നും അല്ല കേട്ടോ. അയ്യോ അയ്യോ,
പക്ഷെ വണ്ടിയാണെങ്കിൽ ഉണ്ടല്ലോ തെന്നി തെന്നി കളിക്കുവാണ്. പക്ഷെ ഇതുവരെയായിട്ട് വണ്ടിയുടെ അടി തട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് അതിലൊരു സമാധാനമുണ്ട്. എൻ്റെ മോനെ ഈ ഒരു വ്യൂ നോക്കിക്കേ, അടിപൊളിയാട്ടോ. നൈസാ, നമുക്ക് പോകാനുള്ള വഴിയാണ്. കൊള്ളാം കേട്ടോ. നമുക്ക് ആ അമ്മമാരുടെ അടുത്തേക്ക് പോവാം. അമ്മമാർ ഫ്രണ്ടിൽ പോയി. അയ്യോ, നിർത്തിക്കാടാ. ഇത് നോക്കി, ഇവിടെ ഒന്ന് നിർത്താം. അപ്പോൾ ഇത് നോക്കി, ഈ ഒരു പാറയുടെ താഴെയായിട്ടാണ് നമ്മൾ വഴി നോക്കിയേ മൊത്തം കല്ലിട്ട് റെഡിയാക്കി വെക്കുന്നതാണ്. ഇത് നോക്കിയേ, ജീപ്പ് കയറി പോകാൻ വേണ്ടി. അതിലെയാണ് നമ്മൾ ബൈക്കൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. വിഷയമാണ്. ഞാനിത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ് ഒരു ഫോട്ടോ എടുക്കാനായിട്ട്. അവനാ ചെളിയിൽ പോയി ചാടിയിട്ട് കാല് കഴുകുന്നുണ്ട്. വിഷയമാട്ടോ ഇതിൽ. പക്ഷേ അടിപൊളിയാണ്. കാരണം ഇതിലെ ആകെ പോയേക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇതുപോലെ വല്ലപ്പോഴും ബൈക്ക് പോവും. ഇത് നമ്മളെപ്പോലുള്ളവന്മാർ എന്തായാലും ഇവിടെ ഒന്നുകൂടെ വരണം കേട്ടോ. എന്നാൽ അത്ര സെറ്റപ്പാണ്. നമുക്കൊരു വൈബ് അടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഓ വിഷയമാണ്. എടാ പുറകേക്കോ, ലൈല പോവാ പോവാ. ഓ ഇങ്ങർക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു അതിൻ്റെ. ഇനിയിപ്പോൾ നമുക്ക് പോവാം. ഈ വണ്ടി മൊത്തം മുങ്ങി കേട്ടോ. പിന്നെ ഇതിലേ പോകുന്നതെന്ന് പറഞ്ഞാൽ ജീപ്പാണ് കേട്ടോ. അയ്യോ, ഇത് നോക്കി, ഇവിടൊക്കെ ഒരു ഇത് അതിൻ്റെ അകത്തോടെ പോയാൽ പെടുപോടാ. അല്ലെ, പെടാൻ നല്ല ചാൻസ് ഉണ്ട്. ഓ അതെ, ഇവിടെ ഒരു വൻ വെള്ളച്ചാട്ടമൊക്കെ. വെള്ളച്ചാട്ടമല്ല, ഒരു ഇത് ചതിച്ചല്ലോടാ നീ. പക്ഷെ ഇവർക്കൊന്നും കുഴപ്പമില്ല. കാരണം എല്ലാവരുടെയും നേക്കഡ് വണ്ടിയാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ കിറ്റുള്ളതും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം സീനാണ് കേട്ടോ. ഇവിടെ എല്ലാം വീടുണ്ട്. എൻ്റെ പൊന്നെ, ഒക്കെ സമ്മതിക്കണം കേട്ടോ ഇവരെയൊക്കെ. എന്തായാലും വഴി അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞുണ്ടല്ലോ, വേറെ ലെവല് വഴിയാണ്. ഓ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓഹ്, ഇത്രയും നാളും ചെയ്തതിൽ വെച്ച് വൺ ഓഫ് ദ ബെസ്റ്റ് എന്ന് വേണേൽ പറയാം. അപ്പോൾ ജീപ്പും കൊണ്ട് പോകുന്നവർക്കും ഇതിലേ വരാം.
അമ്മാതിരി വഴി കേട്ടോ, സീൻ വഴി. മഴയും കൂടെ ആണെങ്കിൽ ഒന്നും പറയണ്ട, നല്ല രസമായിരിക്കും. അയ്യോ നമ്മളിന്ന് പെടുമെന്ന് തോന്നുന്നു, കാരണം വെള്ളമൊന്നും എടുത്തില്ല. എൻ്റെ മോനെ വൻ സാധനം കേട്ടോ. ഒരു അങ്ങോട്ട് കയറ്റി വെക്കടാ, അങ്ങോട്ട് കയറ്റി വെക്ക്. ശിവളൊക്കെ നിർത്തി ഒരു ഫോട്ടോ എടുക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ഇത്. അവിടെ കുഴിഞ്ഞു പോവും. എൻ്റെ മോനെ കൊള്ളാം കേട്ടോ, അടിപൊളി. ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നൈസാണ്. റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്പോട്ട്. ഇനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് അപ്പം ഗായ്സ്, ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടോ. എൻ്റെ മോനെ താക്കോൽ ഓണാക്കാതെ ഞാൻ വഴി സെറ്റപ്പ് ആകട്ടെ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, രക്ഷയില്ല. ഇത് നോക്കി, നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ. എന്താടാവേ, ഞാൻ നന്നായല്ലേ അപ്പുറത്തൂടെ വന്നത്. ബാബാ ബാബാ സ്ഥലം കൂടെ കയറ്റി നിർത്തണോ? ഇവിടെയൊക്കെ ഇച്ചിരി സീനാട്ടോ. അവിടെയൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടി തട്ടാൻ നല്ല രീതിക്ക് ചാൻസ് ഉണ്ട് അവിടെയൊക്കെ. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത വഴിയാട്ടോ. നോക്കിയേ, സ്ഥലമൊക്കെ നോക്കിയേ, ഇവിടെയൊക്കെ പുതിയ ഏലം വെക്കുന്നതേ ഉള്ളൂ. നോക്കിയേ വഴി, എൻ്റെ പൊന്നോനെ രക്ഷയില്ല. വഴിയുടെ കാര്യത്തിൽ ഞാൻ 100% ഇഷ്ടപ്പെട്ടു. ഒന്നോ ഗൈസ്, പശു
പശു നിൽക്കുന്നു. പശുമാമ ഒന്നും ചെയ്യരുതേ. എന്ത് പറ്റി? ആ എൻ്റെ മോനെ, നിർത്തടാ. ഒരു ഫോട്ടോ എടുക്കട്ടെ. നമുക്കിനിയിപ്പോൾ അങ്ങോട്ട് പോകാട്ടോ. പോടാ. ഞാൻ അയ്യോ എൻ്റെ കാല് ഏലം പിടിച്ച് വലിക്കുന്നേ. ഓ ശരി. എൻ്റെ മോനെ മൊത്തം ഇതേ അവസ്ഥയാട്ടോ. അയ്യോ മാറി നിൽക്കടാ പറ്റി. എൻ്റെ പൊന്നു ഗൈസ്, നമ്മളിത് ഒരു ലോറിയുടെ അടുത്തെത്തി. യോ അതിനെയും പോണോടാ. പോട്ടെ കൂടുതൽ കളിച്ചാൽ ബൗബൗവിന് പിടിച്ചു കൊടുക്കും. പക്ഷേ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അയ്യോ ഇവരെയൊക്കെ സമ്മതിക്കണം. അതേ ലോറി കിടക്കുന്നു അല്ലേ? ഇവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. കാരണം ഈ ഒരു എന്ത് ഡിസ്റ്റൻസ് ഉണ്ടെന്നറിയാവോ? വിഷയമാണ് മൊത്തം പറഞ്ഞാൽ. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ജീപ്പൊക്കെ വിളിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം ഇതിലൊന്നും വേറൊരു വണ്ടിയും പോകത്തില്ല. ഒരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്നോ ആകും. ഓ എൻ്റെ മോനെ, പക്ഷെ ആ വീട്ടിലൊക്കെ എന്ത് പട്ടിയാണ് കിടക്കുന്നത്. എൻ്റെ മോനെ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. അയ്യോ പോയി എടാ, അവരെല്ലാം വിട്ടത് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇവിടെ എല്ലാം വീടുണ്ട് കേട്ടോ. എൻ്റെ മോനെ ഒരു അടിപൊളി ഒരു കുളം. മണ്ടയിലേക്ക് പോടാ. പക്ഷേ അപ്പോൾ നമ്മൾ നല്ലൊരു റോഡിൽ എത്തി. ഇവിടുന്ന് ടോപ്പിലോട്ട് പോകണമെന്നാണ് അവിടെ ഇന്നൊരു ചേട്ടൻ നമ്മളാ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തിയില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ പറഞ്ഞത് ഇതിൽ മണ്ടയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി ഒരു റോഡും കൂടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. വണ്ടിയൊന്നും കയറത്തില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഇതേ ഒരു അടുത്ത ബൗബം പൊന്നു കഴിച്ച്. ഓ അതൊന്ന് മൊത്തം ചെളി അടിച്ച് കയറി കേട്ടോ. ഇല്ല ലെൻസയിലൊന്നുമില്ല. ശേ ഇതിലെല്ലാം വഴികളുണ്ട് കേട്ടോ. യാ മോനെ പൊളി.
അതെ ഇതാട്ടോ, അങ്ങോട്ട് കയറ്റി നടത്തടാ. ഇതാട്ടോ നമ്മുടെ അടുത്ത ഒരു റോഡെന്ന് പറയുന്നത്. എൻ്റെ മോനെ ഇത് പൊളിക്കും കേട്ടോ. വാടാ വാടാ ഗൈസ്, അവന്മാർ കയറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വഴി ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിക്ക് സീനാണ്. ഞാനും കയറി വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ കയറി പോകുന്നത് അടിപൊളിയാട്ടോ. മരി ചാടി ഇതേ പോന്നു. എൻ്റെ മോനെ വിഷയം. എന്നായിട്ട് കേട്ടോ. അയ്യോ ഇനി നമ്മൾ ഒറ്റയ്ക്ക് ഗൈസ്. ഇത് മൊത്തം കല്ലാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് മനസ്സിലാവും നിങ്ങൾക്ക്. നോക്കട്ടെ. ഇത് കണ്ടോ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു റോഡിൽ കൂടെ ആട്ടോ നമുക്ക് കയറി പോകേണ്ടത്. നമുക്ക് നോക്കാം. ഇനിയിപ്പം ഞാനേ ഉള്ളൂ. എന്താ ചെറുക്കൻ ഇരിക്കുന്ന നോക്കി, എന്നെ മൊഞ്ചാന്ന് നോക്കി. ഞാൻ മോനെ നമ്മൾ പൊളിക്കും നമ്മൾ. ഓക്കേ വിഷയമാണ്. എൻ്റെ പൊന്നെ വഴി അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. എല്ലാവരും കയറി വന്നു. നൈസായി കേട്ടോ. ആളൊരു കയറി വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ സ്ഥലത്തൊക്കെ അടി തട്ടുമെന്ന് ഓർത്തു. പക്ഷെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചപ്പോഴേക്കും കുഴപ്പമില്ല ഇങ്ങ് പോകുന്നു കേട്ടോ. എൻ്റെ മോനെ നമ്മളെ കേറി വന്ന ആ വഴിയാ കേട്ടോ അത്. മണ്ടയിലേക്ക് പോട്ടെ. അങ്ങോട്ടായിരിക്കും. ഞാൻ കയറിപ്പോയ എങ്ങനെ ഉണ്ടായതോ. അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് ഇതുണ്ടായിരുന്നു. എന്നുവെച്ചാൽ കല്ലായിട്ടായിരുന്നു. പക്ഷെ നൈസിനിങ് പോകുന്നോണ്ടേ ഒരു സീനും ഇല്ലാതെ കയറി വന്നു കേട്ടോ. ഒരു സീനും ഇല്ലാതെ. എന്റടാ വഴി നോക്കിയാടാ മോനെ പൊളി. കൊള്ളാല്ലോടാ. അതുപോലെ ഉണ്ടല്ലേ. ഞാൻ അങ്ങോട്ട് പോകാനുള്ള വഴി കാണിച്ചു തരാം കേട്ടോ. അയ്യോ ഇവിടെ ഒരു അടിപൊളി കുളമൊക്കെ ഉണ്ട്. പക്ഷെ വഴി ഏതാ? നമുക്ക് അവിടെ ചെല്ലുവാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതേതുകൊണ്ട് ഒരു വഴി കിടക്കുന്നേ. പക്ഷെ അങ്ങോട്ട് പോകാൻ വഴി ഇപ്പോൾ ഏതിലേ കണ്ടുപിടിക്കും. അതിലൊരു വഴിയുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം.